അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റെഗുലർ ആൻഡ് ഇറഗുലർ വെർബ്സിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. എന്താണ് റെഗുലർ വെർബ്, എന്താണ് ഇറഗുലർ വെർബ് എന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത് പഠിച്ചു മനസ്സിലാക്കിയതാണ്. ഇനി നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. മനസ്സിലായോ? ഒന്ന് പരിശീലിച്ച് നോക്കുക. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ജീവിതത്തിൽ പകർത്താനൊക്കെ നമുക്കൊരു സഹായകമാവാനൊന്ന് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ലെറ്റസ് പ്രാക്ടീസ്. ക്ലാസിഫൈ ദി ഗിവൺ വെർബ്സ് ഇൻറ്റു റെഗുലർ ആൻഡ് ഇറഗുലർ. അപ്പോൾ താഴെ ഒരു 9 വെർബ്സുകൾ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായി? 9 വെർബുകൾ കൊടുത്തിട്ടുണ്ട്. ആ 9 വെർബുകൾ എന്ത് ചെയ്യണം? തരംതിരിച്ച് എഴുതണം. എങ്ങനെ? റെഗുലർ ആണോ, പിന്നെ എന്താണോ ഇറഗുലർ ആണോ എന്ന് തരംതിരിച്ച് എഴുതണം. റെഗുലർ ഉണ്ടെങ്കിൽ റെഗുലർ ഫോമിലേക്ക് റെഗുലർ കള്ളിയിൽ എഴുതുക. ഇറഗുലർ ആണെങ്കിൽ ഇറഗുലർ കുളത്തിലും എഴുതുക. അപ്പോൾ ഏതായാലും നിങ്ങൾ റെഗുലർ ആണോ ഇറഗുലർ ആണോ എന്ന് മനസ്സിലാക്കാൻ അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ഓരോന്നും ചെക്ക് ചെയ്യുമ്പോൾ ജമ്പിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്തെന്ന് അതിന് താഴെ തന്നെ എഴുതുകയും വേണം. മനസ്സിലായല്ലോ? അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ തരംതിരിച്ച് എഴുതുക. അതിന് ശേഷം അല്ലെങ്കിൽ അതിന് മുമ്പ് എന്താണ് അതിൻ്റെ പാസ്റ്റ് ഫോം അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം എന്നും കൂടെ കൂട്ടി എഴുതണം. മനസ്സിലായോ? എന്നാൽ പിന്നെ എപ്പോഴെങ്കിലും അത് നോക്കുമ്പോൾ അതിൻ്റെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ജമ്പ് എന്ന് പറഞ്ഞാൽ ചാടുക, ബമ്പ് എന്ന് പറഞ്ഞാൽ അടിച്ചു കയറ്റുക. വെള്ളമൊക്കെ നമ്മൾ ടാങ്കിലൊക്കെ അടിച്ചു കയറ്റുമല്ലോ, അതിനെ പമ്പ് എന്ന് പറയാം. പിന്നെ റോം, പാഞ്ഞു കയറുക. പിന്നെ ക്രാമ്പ് എന്ന് പറഞ്ഞാൽ താവളം അടിക്കുക. സൈന്യമൊക്കെ അല്ലെങ്കിൽ പട്ടാളമൊക്കെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് താവളം അടിക്കുമല്ലോ, അതിനെ ക്രാമ്പ് എന്ന് പറയുക. ഇനി രണ്ടാമതിന് ബമ്പ് എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ ശബ്ദിക്കുക. പിന്നെ സ്ലംബ് എന്ന് പറഞ്ഞാൽ ഇടിഞ്ഞു വീഴുക. പിന്നെ ഹമ്പ് എന്ന് പറഞ്ഞാൽ ഭാരം ചുമക്കുക. പിന്നെ ക്രാമ്പ് എന്ന് പറഞ്ഞാൽ തടയുക. സ്റ്റാമ്പ് എന്ന് പറഞ്ഞാൽ പതിക്കുക. നമ്മൾ ഫോട്ടോ ഒക്കെ പതിപ്പിക്കുമല്ലോ, ഇനി സ്റ്റാമ്പ് എന്ന് പറയും. അപ്പോൾ ഇവിടെ നിങ്ങൾ റെഗുലർ ആണോ ഇറഗുലർ ആണോ എന്ന് തരംതിരിച്ച് എഴുതുന്നതിന് മുമ്പ് അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം അതിൻ്റെ പാസ്റ്റ് ഫോം എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. എന്നാലേ നമുക്ക് ഇറഗുലർ ആണോ റെഗുലർ ആണോ എന്ന് തിരിയും. അപ്പോൾ അതും കൂടെ നിങ്ങൾ എഴുതണം. പാസ്റ്റ് പാർട്ടിസിപ്പിൾ അതിൻ്റെ പ്രസൻറ്റ് ഫോം എഴുതുക, പിന്നെ പാസ്റ്റ് ഫോം എഴുതുക, ഫസ്റ്റ് ഫോം, പിന്നെ സെക്കൻഡ് ഫോമായ പാസ്റ്റ്, പിന്നെ തേർഡ് ഫോമായ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. ഈ 3 ഫോമും നിങ്ങൾ ഓരോ വെർബിൻ്റെയും നേരെ എഴുതി ചേർക്കണമെന്ന് അറിയിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ എക്സസൈസിലേക്ക് പോവാം. ഇനി രണ്ടാമത്തേത് ഫൈൻഡ് ഔട്ട് ദി പാസ്റ്റ് ആൻഡ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഓഫ് ഗിവൺ വെർബ്സ്. താഴെ കൊടുത്തിരിക്കുന്ന വെർബുകളുടെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും നിങ്ങൾ കണ്ടെത്തി എഴുതണം. മനസ്സിലായല്ലോ? അത് നിങ്ങൾ തരംതിരിച്ച് എഴുതണം എന്നൊന്നിക്കില്ല. അതെന്ത് ചെയ്യണം? അതിൻ്റെ പാസ്റ്റ് ഫോം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം എന്ന് നിങ്ങൾ വേർതിരിച്ച് എഴുതണം. അപ്പോൾ വെയ്ക്ക് എഴുന്നേൽക്കുക, പിന്നെ വാഷ് കഴുകുക, പ്രാർത്ഥിക്കുക, ബെയ്ത്ത് എന്ന് പറഞ്ഞാൽ കുളിക്കുക, വിയർ ധരിക്കുക, ഡ്രിങ്ക് കുടിക്കുക, ഈറ്റ് ഭക്ഷിക്കുക, സ്റ്റഡി പഠിക്കുക, പ്ലേ കളിക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ പാസ്റ്റ് ഫോമും കണ്ടെത്തണം, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും നിങ്ങൾ കണ്ടെത്തി എഴുതിയിട്ട് എന്നിട്ട് എന്തും കൂടെ എഴുതണം? ക്ലാസിഫൈ ദം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? അത് റെഗുലർ വെർബാണോ അല്ലെങ്കിൽ ഇറഗുലർ വെർബാണോ എന്ന് തരംതിരിച്ച് എഴുതുകയും വേണം. മനസ്സിലായോ? നേരത്തെ നിങ്ങൾ ചെയ്തതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് ചെയ്യണം, തരംതിരിച്ച് എഴുതുകയും കൂടി വേണം. മനസ്സിലായല്ലോ? പാസ്റ്റ് ഫോം കണ്ടെത്തുക, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം കണ്ടെത്തുക, എന്നിട്ട് രണ്ടിനെയും തരംതിരിച്ച് റെഗുലർ ആണോ ഇറഗുലർ വെർബാണോ എന്ന് വേർതിരിച്ച് എഴുതുകയും കൂടെ വേണം. എന്നാൽ നമുക്ക് അടുത്ത എക്സസൈസിലേക്ക് പ്രവേശിക്കാം. ഫൈൻഡ് ഔട്ട് ദി പ്രസൻറ്റ് ആൻഡ് പാസ്റ്റ് ഓഫ് ഗിവൺ പാർട്ടിസിപ്പിൾ. താഴെ കൊടുത്തിരിക്കുന്ന പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമിൻ്റെ പാസ്റ്റ് ഫോമും കണ്ടെത്തണം, പ്രസൻറ്റ് ഫോമും കണ്ടെത്തണം. മനസ്സിലായല്ലോ? അപ്പോൾ കണ്ടെത്തേണ്ടത് പ്രസൻറ്റ് ഫോമും കണ്ടെത്തണം, പിന്നെ പാസ്റ്റ് ഫോമും കണ്ടെത്തണം. അപ്പോൾ ഇവിടെ നൽകിയത് ഫോം ഏത് വെർബാണ് ഇവിടെ നൽകിയത്? പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് ഇവിടെ ഓരോ വെർബിൻ്റെയും നൽകിയത്. നിങ്ങൾ കണ്ടെത്തേണ്ടത് പ്രസൻറ്റ് ഫോമും പാസ്റ്റ് ഫോമും കണ്ടെത്തണം. ബ്ലൗ എന്ന് പറഞ്ഞാൽ വാടുക. മനസ്സിലായോ? പിന്നെ ബോട്ട് വാങ്ങുക, കോട്ട് പിടിക്കുക, ചൂസൺ തിരഞ്ഞെടുത്തു. മനസ്സിലായോ?
തിരഞ്ഞെടുക്കേണ്ട പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ചൂസ് ആണ്. പിന്നെ ഡ്രൗൺ വരക്കുക, പിന്നെ ഡ്രങ്ക് കുടിക്കുക, പിന്നെ ഫാളൻ വീഴുക, പിന്നെ ഫോട്ട് യുദ്ധം ചെയ്യുക, പോരാടുക, ഗ്രോൺ വളരുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിങ്ങൾ കണ്ടെത്തേണ്ടത് പാസ്റ്റ് ഫോമും കണ്ടെത്തണം, അതിൻ്റെ പ്രസൻറ്റ് ഫോമും കണ്ടെത്തണം. ഇവിടെ നിങ്ങൾക്ക് നൽകിയ ഓരോ വെർബും എന്താണ്? പാസ്റ്റ്, അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് നൽകിയത്. കണ്ടെത്തേണ്ടത് പാസ്റ്റ് ഫോമും പിന്നെ പ്രസൻറ്റ് ഫോമും കണ്ടെത്തി എഴുതുക. മനസ്സിലായല്ലോ? എന്നിട്ട് എനിക്ക് നാളെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് 9 മണിക്ക് മുമ്പായിട്ട് എനിക്ക് അയച്ചു തരിക. മനസ്സിലായല്ലോ? ഇപ്പോൾ കുറച്ച് എഴുതാനുള്ളൂ. നമുക്ക് ഇൻഷാ അല്ലാഹ് കുറച്ച് ഇതൊക്കെ പാഠങ്ങൾ പെട്ടെന്ന് തീർക്കാനുണ്ട്. എന്നിട്ട് റിവിഷനും കൂടെ നടത്തണമെന്ന് പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നടക്കണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സമയബന്ധിതമായിട്ട് നിങ്ങൾ ചെയ്തു തരണം. മനസ്സിലായല്ലോ? അപ്പോൾ നാളെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് അയച്ചു തരണം. ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.